വാർത്തകൾ തുടർന്നു. തിരുവനന്തപുരത്ത് സ്മാർട്ട് റോഡിനായെടുത്ത കുഴികൾ അടച്ച് ബി ജെ പി കൗൺസിലർ പ്രതിഷേധിക്കുന്നു. സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാണ് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. സുനിഷ യലൂർ വിശദാംശങ്ങളുമായി. സുനിഷ, എന്താണ് നടക്കുന്നത്? നികേഷ്, കാലങ്ങളായി തിരുവനന്തപുരത്തിൻ്റെ അവസ്ഥ ഇതാണ്. സ്മാർട്ട് സിറ്റി റോഡിൻ്റെ ഭാഗമായി പലയിടത്തും കുഴി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴയായതോടുകൂടി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ പ്രതീകാത്മകമായി നഗരസഭയിലെ ബി ജെ പി കൗൺസിലർമാർ ചേർന്ന ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതായത് ഈ തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി എടുത്ത കുഴികളിൽ ഈ മണ്ണിട്ട് നികത്തിക്കൊണ്ട് കുഴി മൂടിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം എന്നതാണ് ഇതിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ സ്കൂൾ തുറക്കാനുള്ള കാലമായി തുടങ്ങി, കുട്ടികൾക്കൊക്കെ പോകേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ഈ കുഴികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമയത്തിലേക്ക് കടക്കുന്നത്? ഇത് സ്കൂളുകളുള്ള പ്രദേശങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് വരാൻ പോകുന്ന 5-6 ദിവസം കഴിഞ്ഞാൽ സ്കൂളുകളുടെ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഇതിനകത്ത് വീണാൽ അവരുടെ ജീവൻ പോലും അപകടത്തിലാവുന്ന തരത്തിലേക്ക് ആണ് ഇന്ന് 6 മാസമായി സ്മാർട്ട് സിറ്റിയുടെ പേരിലേക്ക് ഇവർ ഇത്തരത്തിലുള്ള കുഴികൾ എടുത്തിരിക്കുന്നത്. ഇത് നിരവധി സമരങ്ങൾ, ഇത്തരത്തിലുള്ള കുഴിയടക്കൽ സമരമല്ലാത്തുള്ള സമരങ്ങൾ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്തു. അതിലൊന്നും തന്നെ അവർ ആ മാനദണ്ഡം കാണാത്തത് കൊണ്ട് ഞങ്ങൾ കുഴിയടക്കൽ സമരവുമായി നേരിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ ജനപ്രതിനിധികൾ, ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ ആ കടമ ഏറ്റെടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. നിലവിലിപ്പോൾ ഇവിടെ പണി നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൂടി തടസ്സപ്പെടുകയല്ലേ? അല്ല, ഇത് 6 മാസമായി തടസ്സപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ 1/2 മണിക്കൂർ സമരം കൊണ്ടൊരു തടസ്സം ഉണ്ടാവില്ല. ഈ സമരം ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കണ്ണു തുറക്കാൻ വേണ്ടിയാണ്. ഈ പറഞ്ഞതുപോലെയാണ് പലതവണ ഈ കുഴിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ കുഴി അടക്കാനുള്ള യാതൊരു നടപടിയും അല്ലെങ്കിൽ പണി വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ഒരു, പക്ഷേ നമുക്ക് തന്നെ അറിയാം പല ദിവസങ്ങളിലും ഈ കൃത്യമായ ഒരു കാലാവധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 31 പറയുന്നു, അടുത്ത ദിവസത്തിൽ പറയുന്നു, അങ്ങനെ അവസാന തീയതികൾ കഴിഞ്ഞെങ്കിൽ പോലും ഇവിടുത്തെ പണി ഇതുവരെയും പൂർത്തിയായിട്ടില്ല എന്നത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം. ഒരുപക്ഷെ ദൃശ്യങ്ങളിൽ കാണാം, ഇത് ഈ വഴുതക്കാട് കോട്ടൺ ഹില്ലിലേക്ക് പോകുന്ന വഴിയിലുള്ള ജംഗ്ഷനാണ്. ശ്രീമൂലം ക്ലബിൻ്റെ മുന്നിൽ കാണുന്ന റോഡാണ്. ഇവിടെ ഇതേ രീതിയിൽ കുഴി കുഴിച്ച് ഒരുപാട് കാലമായി ഇവിടെ വരുന്ന വാഹനങ്ങളൊക്കെ തന്നെയും വഴിതിരിച്ച് വിടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലൊക്കെ തന്നെയാണ് ഇനി 1 ആഴ്ച മാത്രമേ സ്കൂൾ തുറക്കാനുള്ളൂ. തൊട്ടടുത്ത ഈ സ്കൂളുകളുണ്ട്, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പോലും ബുദ്ധിമുട്ടാകുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പെങ്കിലും ഈ പണികളൊക്കെ തന്നെയും പൂർത്തിയാക്കുമെന്നതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയുണ്ട്. ശരിക്കും എങ്ങനെയാണ് ഇനിയും ഇതേ രീതിയിൽ പ്രതിഷേധം എന്ന് തന്നെയാണ്? തീർച്ചയായിട്ടും ഇത് പ്രതിഷേധത്തിനുപരി ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണ്. കേരളം ഭരിക്കുന്ന CPM കോർപ്പറേഷൻ ഭരിക്കുന്ന CPM ജനങ്ങളുടെ ജീവനിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഇപ്പോൾ 7 വർഷം മുമ്പ് 1000 കോടി രൂപ കൊടുത്തതല്ലേ ഇവർ? എന്താ ഇവർക്ക് 2.5 വർഷമല്ലേ തിരുവനന്തപുരത്ത് മുഴുവൻ റോഡുകളും പൊളിച്ചിട്ടിട്ട് ഇത് പരിഹരിക്കാൻ സാധിച്ചില്ല. 2 ദിവസം കഴിയുമ്പോൾ സ്കൂൾ തുറക്കുകയാണ്. ഇവിടെ പല ഈ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കോട്ടൺ സ്കൂളിൻ്റെ മുമ്പിലാണ്. ഇവിടെ 4 ഭാഗത്തും അംഗനവാടികൾ ഉൾപ്പെടെയുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കൊണ്ട് ഈ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും കാറ് പിടിച്ചിട്ടൊന്നുമല്ലോ കൊണ്ടുവരുന്നത്, എല്ലാവരും വലിയ പണക്കാരൊന്നുമല്ലോ. അപ്പോൾ ഈ കുട്ടികളെ അമ്മമാർ വീട്ടമ്മമാർ ഓട്ടോയിൽ കൊണ്ടുവരും, നടന്നു വരും. അപ്പോൾ ഈ കുട്ടികളൊക്കെ തന്നെ വന്ന് ഈ മഴയത്ത് എവിടെയാണ് കുഴി, എവിടെയാണ് റോഡെന്ന് അറിയാൻ സാധിക്കില്ല. എല്ലാ കുഴിയിലും അടിയിൽ കമ്പികൾ പൊങ്ങി നിൽക്കുകയാണ്. ഈ കുരുന്നുകൾ വീണ് കഴിഞ്ഞാൽ ഈ മേയർ ഉത്തരവാദിത്തം പറയുമോ, മുഖ്യമന്ത്രി പറയുമോ? അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ജനങ്ങളുടെ ജീവനിൽ പോലും ശ്രദ്ധ കൊടുക്കുവാനുള്ള സമയമില്ല. മേയർ KSRTC ഡ്രൈവറുമായിട്ട് യുദ്ധം ചെയ്ത് ജയിക്കാൻ നടക്കുകയാണ്. നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായിട്ട് ജാമ്യം എടുക്കാതെ കറങ്ങി നടക്കുകയാണ്. ബിജെപിയുടെ കൗൺസിലറാണ് ഇപ്പോൾ കുഴിയടച്ച് സമരം നടത്തുന്നത്.